ആത്മാരാം ലെറ്റ് ആണോ? യെസ്, ഐ ആം ലെറ്റ്. പോളിടെക്നിക്കിൽ യന്ത്രങ്ങളുടെ പ്രവർത്തനം പഠിച്ച് നേരെ വെച്ച് പിടിച്ചത് കേശവേട്ടന്റെ വർക്ക്ഷോപ്പിലേക്ക്. പിന്നെ അവിടെ ഒരു അഞ്ചാറ് വർഷം. അവസാനം ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു 10x12 ബോൾട്ട് തിരികെ വെച്ചിട്ട് യാത്ര തുടങ്ങി. അവസാനം യാത്ര വന്നത് ഈ കോളേജിന്റെ മുറ്റത്താണ്. അപ്പോ നമ്മളിപ്പോ നിൽക്കണെന്നത് നമ്മുടെ വരാപ്പുഴ പള്ളിയിലാണ്. അപ്പൊ ഇവിടെ വരാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഇൻട്രോ എടുക്കണം, അതൊരു മെയിൻ കാര്യം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് നേരെ പോകാനുള്ളത് നമ്മുടെ ധർമജൻ ബോൾഗാറ്റിയുടെ വീട്ടിലോട്ടാണ്. ഇവിടെ അടുത്താണ് ആളുടെ വീട്. അപ്പൊ നമ്മൾ ഇനി കാണാൻ പോണ ധർമജൻ ചേട്ടന്റെ വീട്ടിലോട്ടാണ് നമ്മൾ പോകാൻ പോണത്. ബാക്കിൽ കാണാണ് ഗൈസ് നമ്മുടെ വരാപ്പുഴ പള്ളി. ഇവിടെ വരാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, നല്ലൊരു ആംബിയൻസ്, ഒരു പീസ്ഫുൾ ഏരിയ ആണ്. അതുകൊണ്ട് മാത്രമല്ല ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു ഇൻട്രോ എടുക്കാന്ന് കണ്ടത്. എന്നുവെച്ചാൽ പാലത്തെ കൂടി പോയപ്പോ തന്നെ നമ്മുടെ ആ കായലിന്റെ ഫ്രണ്ടിൽ പള്ളി, എന്റെ ആ ഒരു വ്യൂ കാണിച്ചു കൊടുക്കും. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇവിടുത്തെ. ഈ പള്ളിയിൽ വെച്ചിട്ടാണ് നമ്മുടെ ഒപ്പം, ആദം ജോണ്, ഒരു യമന്റെ പ്രണയകഥ, അതുപോലെ തന്നെ നമ്മുടെ സിനിമയായ സ്പാനിഷ് മസാല, ഇതൊക്കെ ഈ പള്ളിയിൽ വെച്ചിട്ട്. ഈ പള്ളിയിലുള്ള ലൊക്കേഷനാണ്. ഇവിടെ കടത്തുണ്ട് ഗൈസ്. ഇപ്പൊ കടത്തില്ല, ജങ്കാറൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മുടെ കൊറോണ ഒക്കെ ആയതുകൊണ്ട് ഇവിടെ ഒരു തേങ്ങയില്ല. കാണാണ് ഗൈസ് നമ്മുടെ വരാപ്പുഴ പാലം. അവിടെ നിന്ന് താഴ്ത്തോട്ട് നോക്കി ഒരു അടിപൊളി വ്യൂ ആട്ടോ. ഒരു രക്ഷയില്ല, കേട്ടില്ല. ഇനി ഇവിടെ നിന്ന് കൂടുതൽ ഡയലോഗ് അടിച്ച് വിറപ്പിക്കണില്ല. ഇവിടെ ഇപ്പൊ മെയിൻ പരിപാടി ഇവിടെ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ മറ്റേ ബസ്സൊക്കെ കിടപ്പുണ്ട് ഗൈസ്. അവിടെ നിങ്ങൾക്ക് കാണാം, അവിടെ ഒരു ബസ്സൊക്കെ കിടപ്പുണ്ട്. അവരിവിടെ കിടന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് കളിയാണ് ഇവിടെ. നമ്മളെന്തായാലും ഇവിടെ നിന്ന് വിറപ്പിക്കുക. നമ്മൾ നേരെ നമ്മുടെ ധർമ്മജൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകാം. നമ്മൾ പരിപാടിയൊക്കെ നടക്കണ്ടേന്ന് മറ്റൊരു അവിടെ വെച്ച് കാണാം. ചേട്ടക്ക് ആശയരാൻ ആഗ്രഹമില്ല. എന്റെ അല്ല, വീട്ടില് ഭയങ്കര പട്ടിണിയാണ്. എന്റെ തന്തേന്ന് പറഞ്ഞ ഒരാഴ്ചയായി പടി പിടിച്ച് വീട്ടിൽ പണിക്കുവാണ്ടിരിക്കണത്. എന്നാൽ അയാളുടെ ഭാര്യയ്ക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസക്കെങ്കിലും ഒക്കെ പണിക്കു പോകാൻ പാടില്ല. അവസാനം ഞാൻ അപ്പൂപ്പനോട് പണിക്കു പോകാൻ പറഞ്ഞു. 90 വയസ്സ് വരെ പട്ടറ പോലെ പണിയെടുത്തല്ലേ, ഇനി പറ്റൂലെന്ന്. എന്തൊരു കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണെന്ന് അറിയാമോ. പണിക്ക് വയ്ക്കൂടെ. അച്ഛനും അപ്പൂപ്പനൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ഈ ഓടിക്കൂലേ. ആ തലയിരിക്കുമ്പോ അലാടാൻ പാടില്ലല്ല. പണിക്ക് പോകാൻ ഒരു അനിയനില്ലാത്തതാണ് എന്റെ ഏറ്റവും വലിയ ദുഃഖം. പണിക്ക് പോകാൻ അനിയനില്ലാത്തതാണ് എന്റെ പൊന്നോ, എന്റെ ഏറ്റവും വലിയ ദുഃഖം. എന്റെ ധർമജന ചേട്ടാ പോളി പോളി പോളി. എന്റെ മച്ചന്മാരെ, അപ്പൊ നമ്മൾ എത്തിയിരിക്കുന്ന ഇപ്പോ നമ്മളെ ധർമജൻ ചേട്ടന്റെ നാട്ടിലാണ്. ഇത് വരാപ്പുഴ മാർക്കറ്റാണ്. ഒരു അടിപൊളി സ്ഥലം നിങ്ങളിപ്പൊ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. പുഴയും എന്താ പറയാ, നല്ലൊരു ആംബിയൻസാണ് ഇവിടെ വന്നത്. അടിപൊളി സ്ഥലം. ഇപ്പൊ നമ്മൾ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വരാപ്പുഴ മാർക്കറ്റിലാണ്. കിട്ടു മാർക്കറ്റാണ്. അതുപോലെ തന്നെ എന്താ പറയാ, ധർമജന്റെ എപ്പോഴും വരുന്ന സ്ഥലമാണ്. മിക്ക വീടുകളിലും നമ്മൾ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ധർമജന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ അതിനുള്ള വഴിയാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ നേരത്തെ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ വരാപ്പുഴ പള്ളിയിലേക്ക് പോയത്. അപ്പൊ ഇനി നേരെ ധർമജൻ ചേട്ടന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴിയാണ് ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് കയറിയിട്ടാണ് ഞങ്ങൾ നേരെ ഇപ്പുറത്തേക്ക് വന്ന് പാലം അപ്പുറം പോയി നമ്മൾ ആ പള്ളിയിലേക്ക് പോയത്. അപ്പൊ ഇനി അപ്പുറത്ത് കാണാൻ, അതിന്റെ ഓപ്പോസിറ്റ് കാണാൻ വഴിയുണ്ടോ, ആ വഴിയെ പോയാലാണ് നമ്മൾ ധർമജൻ ചേട്ടന്റെ വീട്ടിലെത്തുക. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനാണ് നമുക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ വഴി തന്നെ പോയി നോക്കാം. ഈ വഴി എന്തായാലും ഞങ്ങൾ പോവാണ് നമ്മുടെ ധർമജൻ ചേട്ടന്റെ വീട്ടിലോട്ട്. അപ്പൊ ഇനിയുള്ള കാഴ്ചകളൊക്കെ കണ്ടോളൂ. നമ്മൾ എന്തായാലും ചോദിച്ച് തന്നെ പോവാം. കാര്യം എവിടെയാണ് വഴിയൊന്നും കറക്റ്റായിട്ട് അറിയില്ല. ഈ വഴി പോകാനാണ് നമ്മളോട് പറഞ്ഞത്. സത്യം പറയാലോ, ആകെ വലഞ്ഞു പോകും കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാര്യം മൊത്തവും വഴികൾ, അതെ ഇവിടെ ഒരു ജംഗ്ഷൻ. ഇവിടുന്ന് എങ്ങോട്ടാ പോകണ്ടേന്ന് അറിയില്ല സത്യം പറഞ്ഞാല്. ഇനിയിപ്പോ ആരോടെങ്കിലും ചോദിച്ച് തന്നെ പോകണം. ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ റോഡ് കിടക്കുന്നുണ്ട്. ഏത് റോഡ് വഴി പോകണമെന്ന് അറിയില്ല. ഞങ്ങളങ്ങനെ ഇവിടെ ഒരു ജംഗ്ഷനിൽ ഒരു കുരിശടി ഉണ്ട്. ഇവിടുന്ന് നേരെ പോകാനായിട്ട് തീരുമാനിച്ചു. എന്തായാലും പോയിട്ട് ആരോടെങ്കിലും തന്നെ ചോദിക്കണം. നേരെ പോകുമ്പോൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചോദിക്കണം. കാരണം ഇവിടെ മൊത്തം ഒരുപോലത്തെ എന്താ പറയുക, റോഡൊക്കെ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റോഡുകളാണ്. ഇനിയിപ്പോൾ ഇതാണോ വീട് എന്നറിയില്ല. ഇവിടെ ഒരു വലിയൊരു വീടുണ്ട്. അതിലെ
കണ്ട ഞാൻ പറഞ്ഞില്ലേ നമ്മളിവിടെ വന്ന കറങ്ങിപ്പോവും. അപ്പൊ ഈ കുരിശടിയിൽ നിന്ന് ഇവിടുന്ന് നേരെ നിങ്ങോ ഈ റോഡിലേ വന്നാൽ മതിയായിരുന്നു. ഞങ്ങൾ ഈ റോഡ് പോകാണ്ട് നേരെ ആ റോഡ് പോയി. അപ്പോ ഇനി ശരിക്കും പറഞ്ഞാൽ പെട്ടു കാര്യം എങ്ങോട്ടാണ് എങ്ങനെയാണ് പോകേണ്ടതെന്ന് അറിയില്ല. ഈ റോഡിൽ തന്നെ പോവാണ്. അപ്പോ നേരെ തന്നെ പോയി നോക്കാം. കാര്യം ഇവിടെ കുറേ റോഡുകളും വഴികളും മാത്രമേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ റോഡ് പോകുന്നതിനോടൊപ്പം തന്നെ അങ്ങോട്ടൊരു വഴി ഇങ്ങോട്ടൊരു വഴി മൊത്തം വഴികളാണ്. അപ്പുറം ഇപ്പുറം വീടുകളൊക്കെയാണ്. അപ്പൊ ഇവിടെ എവിടെയാണ് ധർമജന്റെ വീടെന്ന് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ആരോടെങ്കിലും ഇനിയും ആരോടെങ്കിലൊക്കെ ചോദിച്ചിട്ട് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാനായിട്ട്. കണ്ട കണ്ട ദേ പോകുമ്പോഴേക്കും ദേ പോകുന്ന വഴി ദേ രണ്ട് വഴി. ഇതിലേത് വഴിയാന്ന് അറിയില്ല. ഞങ്ങൾ ഈ വഴി തന്നെ പോവുകയാണ്. അപ്പൊ ഇനി ആരോടെങ്കിലും ചോദിക്കാണ്ട് ഒരു നിവൃത്തിയില്ല. ചേട്ടാ ധർമജൻ ചേട്ടന്റെ വീട് നേരെ നേരെ വിട്ട് കണ്ട ചേട്ടൻ പറഞ്ഞാട്ടാ കേട്ടോണ്ടിരുന്ന് നിങ്ങക്ക് എന്തെങ്കിലും മനസ്സിലായോ? നേരെ പോയിട്ട് റൈറ്റ് പോയിട്ട് പിന്നെ ലെഫ്റ്റ് പോയിട്ട് ഒരു ജംഗ്ഷനിൽ നിന്ന് പിന്നെ റൈറ്റ് പോയിട്ട് ലെഫ്റ്റ് എന്നാ പറഞ്ഞെ. ആകെ പെട്ടുപോയി. ഇവിടെ മൊത്തം എന്തേ വേറൊരു വഴി. ഇപ്പോ ഇതുവഴി റൈറ്റ് പോവാ. അങ്ങനെയാ പറഞ്ഞത്. പുള്ളി പറയണ ഒരു വഴി വെച്ചിട്ടാണെങ്കിൽ ഈ റൈറ്റ് പോകണം. കാര്യം ഇതായിരിക്കണം ആ ജംഗ്ഷൻ. നമുക്ക് എന്തായാലും ഇനിയും ആരോടെങ്കിലും ചോദിക്കാണ്ട് ഒരു വഴി ഒരു രക്ഷയില്ല. കാര്യം മൊത്തവും അപ്പുറം ഇപ്പുറം ഒക്കെ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ മൊത്തവും വീടുകളാണ്. നല്ല രസമുണ്ട് ഇവിടെ കാണാനൊക്കെ. അടിപൊളി. ഞങ്ങൾ എത്തിയ ധർമജൻ ചേട്ടൻ അതെ ഇതാണ് ദീ അതാ കാണുന്ന ധർമജന്റെ വീട്. ധർമജന്റെ വീടിന്റെ ബാക്കിലാണ് ഞങ്ങൾ എത്തിയത്. അപ്പൊ എന്തായാലും ഇനി കറങ്ങി നേരെ റൈറ്റ് എടുത്ത് നേരെ ധർമജൻ ചേട്ടൻ വീടിന്റെ ഫ്രണ്ടിൽ പോവാം. അപ്പോ ഞാൻ പറഞ്ഞല്ലേ ഇവിടുത്തെ റോഡുകളൊക്കെ അമ്മായിരി റോഡാണ്. പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട്. മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല രസമാണ് കാണാൻ. അപ്പൊ എന്തായാലും എന്തേ ധർമജൻ ചേട്ടൻ നമ്മുടെ വീട്ടിലെ ഇതാണെന്ന് തോന്നുന്നുണ്ട്. അതെ ധർമജൻ ചേട്ടന്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അതെ ധർമജൻ ചേട്ടന്റെ വണ്ടിയാണ്. അപ്പൊ എന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും അങ്ങോട്ടേക്ക് പോവാം. നമ്മൾ ധർമജൻ ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വീടാണ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ധർമജൻ ബോൾഗട്ടിയുടെ സാറിൻ്റെ വീടാണ്. അകത്തേക്ക് സാറുണ്ടോയെന്ന് ചോദിക്കാം നമുക്ക്. ഇവിടെ നിന്ന് വിളിച്ചു ചോദിച്ചാൽ പോരെ. കൊറോണ ഒക്കെയാണ്. എന്നാ എന്നാ പിടി പിടി പിടി. ക്യാമറ ഉണ്ട്. ബെല്ലടിക്കണം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മള് നമ്മുടെ ധർമജൻ ചേട്ടന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ എന്തോ നിർഭാഗ്യവശാല് ധർമജൻ ചേട്ടന് ഇവിടെ ഉണ്ടായില്ല. അപ്പൊ കുഴപ്പമില്ല, ഇവിടെ നമ്മൾ കയറി വന്നപ്പോ തന്നെ നമ്മുടെ സാനിറ്റൈസറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോ നിൽക്കുന്ന ധർമജൻ ചേട്ടന്റെ വീട്ടിലാണ്. അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട് ധർമജൻ ചേട്ടനെ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയാലൊക്കെ അതിലേറെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇനി എന്താ പറയുക, ധർമജൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് നേരെ പോവുകയാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ ധർമജൻ ചേട്ടൻ്റെ വണ്ടിയാണ്. ധർമജൻ ചേട്ടൻ്റെ വണ്ടിയുണ്ട്. ആളിവിടെ ഇല്ല. ആളെന്തോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തു പോയൊക്കെയാണെന്ന് പറഞ്ഞത്. ഉണ്ടായിരുന്നു നമുക്ക് കാണാൻ പറ്റിയേനെ. അപ്പോൾ എന്താ പറയുക, ധർമജൻ ചേട്ടൻ്റെ വണ്ടിയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്, മൂവ് ചെയ്യാണ്.
ഗൈസ്, അപ്പൊ നമ്മളെന്തായാലും ധർമജന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ ഇനി എങ്ങോട്ടേക്കാണെന്ന് ഞങ്ങൾ തീരുമാനിക്കണം. അപ്പോ ഞങ്ങൾ വീണ്ടും വരുന്നവരേക്കും, മറ്റൊരു കാഴ്ച മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നവരേക്കും ഞങ്ങൾ പോവാണ്. അപ്പോ വീണ്ടും കാണുന്നവരേക്കും ഗൈസ് ടാറ്റാ.